ഫിഷ് പോണ്ടാണ്. നമ്മളെ വീടിന്റെ ഫ്രണ്ടിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ അതിന് വേണ്ടി മാർക്ക് ചെയ്തിട്ടുണ്ട്. അടിപൊളി ബട്ടർഫ്ലൈ ഫിഷ് പോണ്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അജുകുട്ടന് വന്നിട്ടുണ്ട്. അജുകുട്ടന് കുറെ ഐഡിയകളൊക്കെ പറഞ്ഞു തരലുണ്ട്. അപ്പൊ നമ്മള് സൈഡിലുള്ള വേരുകളൊക്കെ കട്ട് ചെയ്താലോ. ഇനി നമ്മള് ഗ്ലോട്ടിന് മുക്കിയ നൂൽച്ചാക്കും കൊണ്ട് പ്ലാസ്റ്റർ ചെയ്യണം. ഞാനിവിടെ അരച്ചക്ക സിമെന്റ് ആണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. നന്നായി മിക്സ് ആക്കി ചനച്ചാക്കിന്റെ സൈഡ് കട്ട് ചെയ്ത് കളയണം. അതില് ചനച്ചാക്ക് മുക്കിയെടുക്കുക. പോണ്ടിന്റെ എല്ലാ വശത്തും ഒട്ടിക്കുക. നമ്മൾ ഗ്രൗട്ട് അരിക്കുമ്പോ നല്ല കട്ടിയിൽ തന്നെ ഗ്രൗട്ട് അരിക്കണം. ഒരു ദിവസം കഴിഞ്ഞ് ഉണങ്ങിയതിനു ശേഷം ഗ്രൗട്ട് അരിച്ച് സൂപ്പർ ആക്കണം. കുളത്തിലെ വേസ്റ്റൊക്കെ കളക്ട് ചെയ്യാൻ വേണ്ടിട്ട് ഒരു കുഴി എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ കുഴി നന്നായിട്ട് ഗ്രൗട്ട് ഒക്കെ തേച്ച് ഭംഗിയാക്കും. നമ്മളെ അടിപൊളി ബട്ടർഫ്ലൈ ഫിഷ് പോണ്ട് പെയിന്റ് ചെയ്ത് ഭംഗിയാക്കാം. ആദ്യം നമുക്ക് വേണ്ടത് വൈറ്റ് സിമെന്റ് ആണ്. അതിൽ കുറച്ച് ബ്ലൂ സ്റ്റൈനർ ചേർക്കണം. കാണാൻ വരുന്നവർക്ക് ഇരിക്കാൻ വേണ്ടിട്ട് സീറ്റിന് തയ്യാറാക്കി. അതിന് നമ്മൾ 3-4 മരം മുട്ടി ഉപയോഗിച്ച് ഇതുപോലെ മരം മുട്ടി കുഴിച്ചിടണം. അതിന്റെ മുകളിൽ ചിതറി തിന്നാതിരിക്കാൻ അപ്ലൈ ചെയ്യണം. അതിന്റെ മുകളിൽ ഇഷ്ടമുള്ള കളർ പെയിന്റ് അടിക്കാം. ഇനി നമുക്ക് ഫിഷ് പോണ്ടിന് മഴ പെയ്യിച്ചാലോ. അതിന് നമ്മൾ ഇതുപോലൊരു PVC പൈപ്പ് എടുക്കണം. അതിന് ഇതുപോലെ മാർക്ക് ചെയ്യണം. അല്ലെങ്കിൽ കറക്റ്റ് ആയിട്ട് ഗ്യാപ്പ് ഇട്ട് ഹോൾ ചെയ്താലും മതി. ഗായ്സ്, ഇത് നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഒരു വശം നമ്മൾ മാർക്ക് ചെയ്തിട്ടില്ല. ഈ മാർക്ക് ചെയ്ത സ്ഥലത്തൊക്കെ ഹോൾ ചെയ്യണം. ഇവിടെ എൻഡ് ഗ്യാപ്പ് ഇട്ട് അടക്കണം. ഈ മാർക്ക് ചെയ്ത സ്ഥലത്ത് ഓസ് കണക്ട് ചെയ്യണം. ഓസിന്റെ മറ്റേ അറ്റം മോട്ടറുമായി കണക്ട് ചെയ്യണം. ഇനി നമുക്ക് ഫിഷ് പോണ്ടിൽ സെറ്റ് ചെയ്യാം. പോണ്ടിന്റെ അടുത്തുള്ള മരത്തിൽ ഇതുപോലെ ഓസ് ചുറ്റിയെടുത്തിട്ടുണ്ട്. ഈ ഓസ് PVC പൈപ്പിൽ കണക്ട് ചെയ്യാം. എന്നിട്ട് മരത്തിൽ ഫിക്സ് ചെയ്യാം. ഇനി ഫിഷ് പോണ്ടിലെ മോട്ടർ ഓൺ ആക്കുമ്പോൾ മഴ പെയ്യുന്നത് നിങ്ങൾക്ക് കാണാം. അപ്പൊ നമ്മള് മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല മഴ. ഫിഷ് പോണ്ടില് നമുക്ക് വെള്ളം നിറച്ചാലോ. നമുക്ക് തോണിണ്ടാക്കാം. അപ്പൊ തോണിണ്ടാക്കാൻ കറിയിടാം. അപ്പൊ
നമ്മളെ സിസ്റ്ററിനോട് ചോദിക്കും. അപ്പൊ നമ്മളെ സിസ്റ്റർ തോണി ഉണ്ടാക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. നമുക്ക് ഒരു A4 കളർ പേപ്പർ എടുക്കുക. എന്നിട്ട് ഇതുപോലെ മടക്കിയെടുക്കാം. നമ്മള് 4 വെറൈറ്റീസ് ആണ് ഉണ്ടാക്കുന്നത്. ഒരു റോസ്, വെള്ള, മഞ്ഞ, ചുവപ്പ്. ഒന്നുണ്ടാക്കി കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കാണ്. നിങ്ങൾ എല്ലാവരും തോണി ഉണ്ടാക്കി ട്രൈ ചെയ്യുക. അപ്പൊ നമ്മളിതൊന്ന് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ ബാക്കിയുള്ളത് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം. അടിപൊളി തോണി റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇനി ഫോണിൽ കാണാം. നമ്മൾ തോണി ഇറക്കിയിട്ടുണ്ട്. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയുമായി കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.